മലയാള സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ ജെ സി ഡാനിയലിന്റെ ജീവിതകഥയെ ആസ്പദമാക്കി പ്രശസ്ത സംവിധായകൻ ശ്രീ കമൽ സംവിധാനം ചെയ്യുന്ന സെല്ലുലോയിഡ് എന്ന ചിത്രം തിയേറ്ററിലെത്തുന്നു. ചിത്രത്തെക്കുറിച്ച് ഫോറം കേരളത്തോട് സംസാരിക്കുന്നത് ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ പൃഥ്വിരാജ്. നമസ്കാരം പൃഥ്വിരാജ്. നമസ്കാരം. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കഥാപാത്രം താങ്കൾക്ക് എത്രത്തോളം വെല്ലുവിളി ഉയർത്തിയ ഒന്നായിരുന്നു? അതുപോലെ ഈ ചിത്രത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ സിനിമ എനിക്ക് തോന്നുന്നു മലയാള സിനിമ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തിരിയുകയാണ് എന്ന് പൊതുവെ ഒരു വിശ്വാസം നിലനിൽക്കുന്ന കാലത്ത് ന്യൂ ജനറേഷൻ സിനിമകൾ വരികയും അതിലൂടെ പുതിയ ചിന്തകളും പുതിയ പ്രമേയങ്ങളും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയും ചെയ്യുന്ന ഈ ഘട്ടം എനിക്ക് തോന്നുന്നു വളരെ പ്രസക്തമായ ഒരു തിരിഞ്ഞുനോട്ടം തന്നെയാണ് ഈ സിനിമ. കാരണം ഇതൊക്കെ തുടങ്ങിയത് വിജയകുമാരൻ എന്ന് പറയുന്ന ആദ്യത്തെ മലയാള സിനിമയിൽ നിന്നാണ് എന്ന വസ്തുത എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ എപ്പോഴും ഫ്യൂച്ചർ ഒല്ലിയിലും ബാക്ക് ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്ന പോലെ ഇനിയും ഒരു പുതിയ വൈത്തിരിയിലേക്ക് ചെയ്യാൻ പോകുന്ന മലയാള സിനിമ ഒരു തിരിഞ്ഞുനോട്ടത്തിന് സ്വയം വിധേയമാക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് എനിക്ക് തോന്നുന്നു. ആ രീതിയിൽ ഈ സിനിമ ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമായ ഒരു സിനിമയാണ്. ഇതിൽ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്ന ജെ സി ഡാനിയൽ എന്ന് പറയുന്ന കഥാപാത്രം, സോ കോൾ ഫാദർ ഓഫ് മലയാളം സിനിമ എന്ന് പറയുന്ന കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രിവിലേജ് ആണ്. കാരണം അതുപോലെ ഒരു കഥാപാത്രത്തിന് മുഖം കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകിച്ച് സിനിമയെ സംബന്ധിച്ച് ഇത്രയും നിർണായകമായ ഒരു കഥാപാത്രത്തിന് മുഖം കൊടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു എന്നെപ്പോലൊരു ഒരു ചെറുപ്പക്കാരനായ നടന്റെ വലിയ ഭാഗ്യം തന്നെയാണ്. ഈ കഥാപാത്രത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചരിത്ര കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ 14th century അല്ലെങ്കിൽ 15th century 16th century എന്നൊക്കെ പറയുന്ന കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ചരിത്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോൾ ഡോക്യുമെന്റഡ് ഹിസ്റ്ററി വളരെ കുറവായതുകൊണ്ട് ഭൂരിഭാഗവും നമ്മുടെ ഇമാജിനേഷനിൽ നിന്നുകൊണ്ട് തന്നെ ആണ് പലപ്പോഴും ഈ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക. പക്ഷെ ജെ സി ഡാനിയൽ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഈ സിനിമയിൽ പറയപ്പെട്ടിരിക്കുന്ന കാലഘട്ടം 1928 മുതൽ പിന്നീട് 1970s വരെയുള്ള കാലഘട്ടമാണ്. അപ്പോ അത് ചേലങ്ങാട് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകന്റെ അധ്വാനത്തിലൂടെ വളരെ വെൽ ഡോക്യുമെന്റഡ് ആണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത്. ഓൾഡോ ഇതൊരു തേർഡ് പേഴ്സൺസ് നറേറ്റീവ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം വളരെ വെൽ ഡോക്യുമെന്റഡ് ആണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോ നമുക്ക് പൂർണ്ണമായും നമ്മുടെ സങ്കല്പങ്ങളിലേക്ക് മാത്രം ലിബർട്ടി എടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമല്ല അദ്ദേഹം. എങ്ങനെയായിരുന്നു, എന്ന് ജീവിച്ചിരുന്നു എന്നൊക്കെ അറിയാവുന്ന കഥ ആൾക്കാരിന്നും ഉണ്ട്. അപ്പൊ അതും കമൽ സാർ നടത്തിയിട്ടുള്ള വളരെ എന്താ പറയാ ഒരു വിപുലമായ ഒരു റിസർച്ചും ഒക്കെ ആയിരുന്നു എന്റെ മെറ്റീരിയൽ. അതിലൂടെയൊക്കെ ഞാൻ ജെ സി ഡാനിയൽ ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ കണ്ടെത്തിയ ഒരു ഒരു ക്യാരക്ടറിന്റെ ഒരു ബിഹേവിയറൽ പാറ്റേൺ ആണ് സിനിമയിൽ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് എത്രത്തോളം കൺവിൻസിങ് ആയിട്ടുണ്ട്, എത്രത്തോളം നന്നായിട്ടുണ്ടെന്നൊക്കെ ഇനി പ്രേക്ഷകർ കണ്ടിട്ട് വേണം പറയാൻ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു എന്താ പറയുക ഒരു വളരെ സ്പെഷ്യൽ സിനിമയാണ്, ഒരു വളരെ സ്പെഷ്യൽ ക്യാരക്ടറാണ്. സെല്ലുലോയിഡിലെ പുറത്തു വന്ന പാട്ട് കാറ്റേ കാറ്റേ എന്ന് തുടങ്ങുന്ന പാട്ട് ഇതിനോടകം വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ഈ സെല്ലുലോയിഡ് എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന രീതിയിൽ ആണോ എടുത്തിരിക്കുന്നത്? ചിത്രത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്? എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന സിനിമയാകും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. പിന്നെ ആ സിനിമ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിത കഥയാണ്. അപ്പോ അതിൽ നമുക്ക് ഫിക്ഷന് സ്ഥാനമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വെൽ ഡോക്യുമെന്റഡ് ആയിട്ടുള്ള ഒരു ജീവിതമായതുകൊണ്ട് നമുക്ക് ഒരു സിനിമയ്ക്ക് വേണ്ടി എന്നാൽ കുറച്ച് സെന്റിമെന്റ്സ് കേറ്റാം, കോമഡി കേറ്റാം എന്ന് വിചാരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു തിരക്കഥയല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും സത്യത്തിൽ ഇതൊരു ജീവിതകഥയല്ല എന്നോർത്ത് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ പോലും നമ്മൾ അതിശയിച്ചു പോകും. കാരണം പലപ്പോഴും അത്രയും നാടകീയമാണ് ഇതിലെ മുഹൂർത്തങ്ങൾ. ഇതിലെ ചില മുഹൂർത്തങ്ങളൊക്കെ ഒരാളുടെ ജീവിതത്തിൽ ശരിക്കും നടന്നതല്ല അല്ലായിരുന്നുവെങ്കിൽ നമ്മൾ അയ്യോ ഇത് വളരെ നിലവിലായിട്ടോ നമ്മൾ ചിന്തിച്ചു പോകണേ. പക്ഷെ ഈ സിനിമ കാണുമ്പോൾ എനിക്കുള്ളൊരു അഭ്യർത്ഥന എല്ലാ പ്രേക്ഷകരോടും, ഇത് ഒരാളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണെന്നും ഇതിൽ നിങ്ങൾ കാണുന്ന എല്ലാ കഥാ സാഹചര്യങ്ങളും കഥാ മുഹൂർത്തങ്ങളും സത്യമാണെന്നും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം കാണാൻ.
ഇതൊക്കെ നടന്നിരിക്കുന്നത് മലയാള സിനിമയുടെ നിരാകരിക്കപ്പെട്ട പിതാവിന്റെ ജീവിതത്തിലാണ് എന്ന് നമ്മൾ ഓർക്കുമ്പോൾ ശരിക്കും ഈ സിനിമ വളരെ ടച്ചിങ് ആണ്. ഈ സെല്ലുലോയിഡിന്റെ ഒരു പരസ്യവാചകമായിട്ട് വന്നത് ഇതൊരു ഓൾഡ് ജനറേഷൻ സിനിമയാണ് എന്നാണ്. ഈ മലയാളത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ന്യൂ ജനറേഷൻ എന്ന് കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഇത്തരം സിനിമകളെ കുറിച്ച് സിനിമ രംഗത്തുള്ളവരിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ എതിരഭിപ്രായം പറയുന്നു. പ്രേക്ഷകരിൽ ഒരു വിഭാഗം ചിത്രങ്ങളെ അംഗീകരിക്കുന്നു, നിരൂപക പ്രശംസ നേടാൻ കഴിയുന്നു അത്തരം ചിത്രങ്ങൾക്ക്. പൃഥ്വിരാജിന് ഇത്തരം സിനിമകളോടുള്ള സമീപനം അല്ലെങ്കിൽ ഈ ചിത്രങ്ങളെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എന്താണ്? സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആക്ച്വലി എനിക്ക് ഇന്ന് ഈ ന്യൂ ജനറേഷൻ സിനിമ എന്താണോ എനിക്കൊരു വ്യക്തമായ ധാരണ കിട്ടിയിട്ടില്ല. ഈ ന്യൂ ജനറേഷൻ ഉദ്ദേശിക്കുന്നത് നല്ല സിനിമകളാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം. പക്ഷെ എനിക്ക് എപ്പോഴും ഈ ഒരു സിനിമയ്ക്ക് ന്യൂ ജനറേഷൻ സിനിമ ആകാൻ എന്തൊക്കെയാണ് സവിശേഷതകൾ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിനെ പറ്റി ഒരു അർത്ഥം പറയാൻ എനിക്ക് ആക്ച്വലി അത്ര വലിയ അറിവില്ല. പിന്നെ ഈ ഇതിന്റെ ഒരു പരസ്യവാചകമായിട്ട് ഇതൊരു ഓൾഡ് ജനറേഷൻ സിനിമ എന്ന് അച്ചടിച്ചിരിക്കുന്നത് അതിന്റെ ഒരു പബ്ലിസിസ്റ്റിനോട് തന്നെ ചോദിക്കാം എന്റെ അദ്ദേഹം അതിൽ കൽപ്പിച്ച അർത്ഥം എന്താണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു പഴയ കാലഘട്ടത്തിൽ നടന്ന ഒരു കഥ പറയുന്ന സിനിമ ആയതുകൊണ്ട് അതിന് ആലങ്കാരികമായി ഒരു പരസ്യവാചകത്തിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ ഒരു പരസ്യവാചകത്തിൽ ഒരു ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് അതെന്ത് തന്നെ ആണെങ്കിലും അതിനോടുള്ള ഒരു അവഗണന ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പൃഥ്വിരാജ്, ഇപ്പോൾ മലയാളം കഴിഞ്ഞ തമിഴിലും അതിനുശേഷം ഹിന്ദിയിലും ഒക്കെ അഭിനയിച്ചു. ഈ മറ്റ് ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ മലയാളത്തിൽ നിന്നെന്തെങ്കിലും വ്യത്യസ്തത ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് ഞാൻ ചോദിച്ചത് മൊത്തത്തിൽ അവിടുത്തെ ഒരു സിനിമ നിർമ്മാണ രീതി അല്ലെങ്കിൽ സിനിമ പ്രവർത്തകർ തമ്മിലുള്ള ബന്ധം, മൊത്തത്തിൽ ഈ സിനിമ മേഖലയെ ഈ വേർതിരിച്ചു നിർത്തുന്ന എന്തെങ്കിലും താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എടുത്തു പറയാനൊരു വേർതിരിവൊന്നും സത്യസന്ധമായിട്ട് സംസാരിക്കേണ്ടതില്ല. ഷൂട്ടിംഗ് എന്ന് പറയുന്ന പ്രോസസ് ഇവിടെയും അവിടെ നമുക്ക് ഒന്ന് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായും അവിടെ ഇൻഡസ്ട്രി കുറച്ചുകൂടെ വലുതായതുകൊണ്ടും ഓരോ സിനിമയിൽ ചെലവാക്കപ്പെടുന്ന തുക കുറച്ചുകൂടെ വലുതായതുകൊണ്ടും കുറച്ചുകൂടെ ലിബർട്ടീസ് ഉണ്ട്. കുറച്ചുകൂടെ റിലാക്സായിട്ട് ഷൂട്ട് ചെയ്യാനും കുറച്ചുകൂടെ ഒരു നമ്മളൊരു റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടല്ല അവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഒരു ഡെഡ് ലൈനിലേക്ക് വർക്ക് തീർക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതിന്റെ ഒരു വെപ്രാളമൊന്നും അവിടെ നമ്മൾ കാണപ്പെടില്ല. അതല്ലാതെ ലൊക്കേഷനിൽ പോയാൽ ഒരു മലയാള സിനിമയുടെ സെറ്റിൽ നടക്കുന്നതും ഒരു ഹിന്ദി സിനിമയുടെ സെറ്റിൽ നടക്കുന്നതും ഒരു തമിഴ് സിനിമയുടെ സെറ്റിൽ നടക്കുന്നതും തെലുങ്ക് സിനിമയുടെ സെറ്റിൽ നടക്കുന്നതും ഒക്കെ ഒരേ പ്രോസസ്സാണ്. അതിനൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. സിനിമയിലെത്തിയിട്ട് ഇത്രയും വർഷങ്ങളായി, താങ്കൾ ഈ പറഞ്ഞ മാതിരി മലയാളം കടന്ന് മറ്റു ഭാഷകളിലും അഭിനയിക്കുന്നു, മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് താങ്കൾക്ക് ലഭിച്ചു, താങ്കൾ സിനിമ നിർമ്മാണ രംഗത്തേക്ക് കടന്നു, എന്താണ് താങ്കൾക്ക് താങ്കളുടെ സിനിമാ രംഗത്ത് ഇപ്പോഴുള്ള ഏറ്റവും വലിയ സ്വപ്നം അല്ലെങ്കിൽ താങ്കളുടെ ലക്ഷ്യം? ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരാള് അല്ല ഞാൻ. എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ എന്റെ സ്വപ്നമാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സിനിമകളിൽ അഭിനയിക്കുക, നല്ല സിനിമകളിൽ അഭിനയിക്കുക, നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് എന്റെ സ്വപ്നം. എന്റെ ആ സ്വപ്നമാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സ്വപ്നത്തിൽ നിന്നും ഞാൻ ഒരിക്കലും ഉണരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാതെ എനിക്ക് മീൻ ഇന്ന ലക്ഷ്യം അല്ലെങ്കിൽ ഇന്ന ഒരു ഒരു എന്താ പറയുക ഒരു ഗോളിലേക്ക് ഞാൻ സ്വയം പ്രവർത്തിക്കണം അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. എന്നെ കൊണ്ട് കഴിയുന്നിടത്തോളം കാലം നല്ല സിനിമകളിൽ അഭിനയിക്കാൻ സാധിക്കട്ടെ, നല്ല കഥാപാത്രങ്ങൾ എന്നെ പരിചയപ്പെട്ടെ, ഇതൊക്കെയുള്ളൂ ആഗ്രഹങ്ങൾ. നല്ല സിനിമകളിൽ അഭിനയിക്കാനും അല്ലെങ്കിൽ നല്ല കഥാപാത്രങ്ങളെ സ്വീകരിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് താങ്കൾ എപ്പോഴെങ്കിലും ഈ മുൻപ് ചെയ്തിട്ടുള്ള ചില ചിത്രങ്ങൾ അല്ലെങ്കിൽ ചില കഥാപാത്രങ്ങളൊക്കെ ഒഴിവാക്കപ്പെടേണ്ടവയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്? ഞാൻ ചോദിക്കാൻ കാരണം ചില സിനിമകൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്, താങ്കൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു അല്ലെങ്കിൽ താങ്കളുടെ നടന് അല്ലെങ്കിൽ താരത്തിന് ഒരു തരത്തിലും അനുയോജ്യമല്ലാത്ത വേഷങ്ങളെന്ന് വിലയിരുത്തപ്പെട്ട സിനിമകൾ, അത്തരം പല സിനിമകളും പരാജയപ്പെടുകയും ചെയ്തു. അപ്പൊ ഇപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനത് ചെയ്യേണ്ടായിരുന്നു, ആ സിനിമകളുടെ ഭാഗമാകണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്, തോന്നിയിട്ടുമുണ്ട്, ഇപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷെ എപ്പോഴൊരു സിനിമ പ്രത്യേകിച്ച് ഞാനൊക്കെ സിനിമയിൽ വന്ന കാലഘട്ടത്തിൽ നമ്മളൊന്നും അന്നൊന്നും അങ്ങനൊരു നമ്മളെപ്പോലുള്ള ചെറിയ നടന്മാരുടെ വലിയ സ്വപ്നം എന്ന് പറയുന്നത് വലിയ വലിയ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്യുക, വലിയ നിർമ്മാതാക്കളുടെ കൂടെ വർക്ക് ചെയ്യുക, അതായിരുന്നു ഞാനൊക്കെ ശരിക്കും സിനിമയിൽ എത്തിയ കാലത്ത്
ഞാനാണെങ്കിലും എന്റെ കൂടെ വന്ന അന്നത്തെ പുതുമുഖ നടന്മാരാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ അതായിരുന്നു. അപ്പൊ അന്നത്തെ പലപ്പോഴും എന്നെ പോലുള്ള നടന്മാർ വലിയ വലിയ സംവിധായകരുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു കഥയോ തിരക്കഥയോ കേട്ടിട്ട് നമുക്കതിൽ സംശയങ്ങൾ തോന്നിയാൽ പോലും നമ്മൾ വിചാരിക്കുക നമ്മളെക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരല്ലേ അവർ, അപ്പൊ അവരിതിൽ വിശ്വാസം കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നല്ലതായിരിക്കും എന്ന് വിശ്വസിച്ചിട്ടാണ് പലപ്പോഴും പല സിനിമകളിലും എത്തിപ്പെടാറുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി സംഭവിച്ചിട്ടുള്ള ഒരു ചെറിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞാൻ പല സിനിമകളും സബ്മിറ്റ് ചെയ്തിട്ട് ഒരു സംവിധായകനോട് സംസാരിക്കുന്നതും ശരി ഇനി സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചിട്ട് എന്റെ ഡേറ്റ്സും അവൈലബിലിറ്റി എല്ലാം കാരണം പിന്നീട് ആ സിനിമകൾ നടക്കുന്നത് ചിലപ്പോ 3 വർഷങ്ങൾ അല്ലെങ്കിൽ 4 വർഷങ്ങൾക്ക് ശേഷമാകാറുണ്ട്. പലപ്പോഴും ഒരു സിനിമ കമ്മിറ്റ് ചെയ്ത സമയവും സിനിമ നടക്കുന്ന സമയവും തമ്മിലുള്ള വ്യത്യാസം കാരണം കാലഹരണപ്പെട്ടു പോകാറുണ്ട്. അത് സിനിമ റിലീസായതിനു ശേഷമാണ് പലപ്പോഴും നമ്മൾ തന്നെ അറിയുന്നത്. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ടാവും, പക്ഷെ തീർച്ചയായിട്ടും തിരിഞ്ഞു നോക്കുമ്പോൾ അഭിനയിക്കേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള പല സിനിമകളും എന്റെ കരിയറിലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 20-ൽ പരം അല്ലെങ്കിൽ 20-30 സിനിമകളിൽ കൂടുതൽ അഭിനയിച്ചിട്ടുള്ള 7 നടന്റെ കരിയറിലാണ് അത്തരം സിനിമകൾ അവർക്ക് അവരുടെയൊക്കെ കരിയറിൽ ഉണ്ടാവുന്നതിനാണ് എന്റെ വിശ്വാസം. കാരണം ഇതിനൊരു ഒരു ഫുൾ പ്രൂഫ് മെത്തേഡ് ഒന്നുമില്ല. നമുക്ക് നല്ല സിനിമകൾ അതായത് ഓടുന്ന സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ എല്ലാത്തരം പ്രേക്ഷകരും അംഗീകരിക്കുന്ന സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കാൻ നമുക്ക് ഒരു നടനും ഒരു ഫുൾ പ്രൂഫ് മെത്തേഡ് ഒന്നുമില്ല. അങ്ങനെ ഒരു മെത്തേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു നടന്റെ ഇവിടെ ഒരു നടന്റെ കരിയറിലും ഒരു ഫ്ലോപ്പ് സിനിമ ഉണ്ടാകാൻ പാടില്ല. പക്ഷെ എല്ലാ നടന്മാരും വിജയിക്കുന്ന സിനിമകളിലും പരാജയപ്പെട്ട സിനിമകളിലും അഭിനയിക്കുന്നുണ്ടല്ലോ. എന്താണ് പുതിയ പ്രൊജക്ടുകൾ? ഇപ്പോ താങ്കളും ശ്രീ മമ്മൂട്ടിയും ഒന്നിക്കുന്ന ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ള ഒരു പ്രൊജക്ട് ശ്രീ അമൽ നീരദ് സംവിധാനം ചെയ്ത് അനൗൺസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ആ സിനിമ മാറുന്നു. താങ്കൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരു ചിത്രം മമ്മൂട്ടിയെ നായകനാക്കി അമൽ നീരദ് സംവിധാനം ചെയ്ത് നോക്കി കേട്ടു. എന്താണ് ഈ ചിത്രങ്ങളുടെ ഒരു അവസ്ഥ? മറ്റു ചിത്രങ്ങൾ ഏതൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്? ഞാനിപ്പോ നാളെ റിലീസാൻ പോകുന്ന മറ്റന്നാൾ സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ സിനിമ റിലീസാൻ പോവാണ്. ഞാനിപ്പോ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന റോസ്മാൻഡ്രോ സംവിധാനം ചെയ്ത് സഞ്ജയ് ബോബി തിരക്കഥ എഴുതിയ മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമയിലാണ്. അതിനുശേഷം ഞാൻ മലയാളത്തിൽ അഭിനയിക്കാൻ പോകുന്നത് ജിത്തു ജോസഫിന്റെ മെമ്മറീസ് എന്ന് പറഞ്ഞൊരു സിനിമയിലാണ്. ഞാൻ അടുത്ത പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ശരിയാണ് അമൽ നീരദ് സംവിധാനം ചെയ്ത് ശങ്കർ രാമകൃഷ്ണൻ തിരക്കഥ എഴുതുന്ന മമ്മൂക്ക നായകനാകുന്ന ഒരു സിനിമയിലാണ്. അതിൽ ഞാൻ ഇല്ല ആ സിനിമയിൽ, മമ്മൂക്കയാണ് ആ സിനിമയിലെ ഹീറോ. ഇതൊക്കെയാണ് അടുത്ത പ്രൊജക്ട്. കുഞ്ഞാലി മരക്കാർ എന്ന ഒരു പ്രൊജക്ട് വരുന്നു എന്നിടയ്ക്ക് കേട്ടിരുന്നു. അതാണോ ഈ പറയുന്ന പ്രൊജക്ട് അതോ മറ്റ് ഏതെങ്കിലും ആണോ? അതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. പക്ഷെ അതൊരു കൺഫർമേഷൻ തരാറായിട്ടില്ല. കാരണം അതിന്റെ പുറകിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു നമുക്കുള്ളിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം അത് തന്നെയാണ്. വളരെ നന്ദി ശ്രീ പൃഥ്വിരാജ് ഫോറം കേരളത്തോട് സംസാരിച്ചതിന്. സെല്ലുലോയിഡ് ഒരു വലിയ വിജയമായി മാറട്ടെ, അതിലെ അഭിനയത്തിന് താങ്കൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കട്ടെ, അതുപോലെ വരാനിരിക്കുന്ന സിനിമകളൊക്കെ വലിയ വിജയങ്ങളായി മാറട്ടെ. താങ്കൾ നിർമ്മിക്കുന്ന സിനിമകളും താങ്കൾ ഭാഗമാകുന്ന സിനിമകളൊക്കെ താങ്കൾക്ക് അംഗീകാരങ്ങൾ നേടിത്തരട്ടെ, അവയൊക്കെ വലിയ വിജയങ്ങളാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. താങ്ക് യു. താങ്ക്സ് ലോട്ട്.